അപ്പൊ ബർത്ത്ഡേ ആയിട്ട് അമ്മയ്ക്ക് സർപ്രൈസ് കൊടുത്ത വീഡിയോ എല്ലാരും കണ്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പൊ കാണാത്തവരുണ്ടെങ്കിൽ കൊച്ചു കൊച്ചു ആശകളിൽ വീഡിയോ ഇട്ടിട്ടുണ്ട്, പോയി കണ്ടോളൂ കേട്ടോ. അപ്പൊ ഇന്നലെ നമ്മള് ഇത് കൊണ്ടുവന്ന് അമ്മേനെ കാണിച്ച് എല്ലാം ഇറക്കി വെച്ചൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും കുറച്ച് ലേറ്റ് ആയി പോയിട്ടോ, കുറച്ച് ലൈറ്റ് ഒക്കെ പോയി, അതായത് കുറച്ച് ഇരുട്ടിയേ ഇരുട്ടി. അപ്പൊ പിന്നെ ആ സമയത്ത് പോയി നമ്മൾ ഗാർഡനിങ് വർക്കൊന്നും ചെയ്യണ്ട എന്ന് വിചാരിച്ചിട്ടാണ് പിറ്റേ ദിവസം രാവിലെ നമുക്ക് അറേഞ്ച് ചെയ്യാന്ന് വിചാരിച്ചത്. അപ്പൊ അതാ ഞങ്ങൾ ഇങ്ങനെ ഓരോന്നും ചെയ്ത് തുടങ്ങി കേട്ടോ. നമ്മൾ ഈ ഉണങ്ങിയത് അല്ലെങ്കിൽ ഓൾറെഡി ചെറുതായിട്ടൊന്ന് ഒടിഞ്ഞത് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കട്ട് ചെയ്ത് കളയാട്ടോ നല്ലത്. ബാക്കിയുള്ളതിനും ആവശ്യത്തിനുള്ള സത്തുകൾ കിട്ടില്ല. നമ്മൾ കുറച്ച് ഹാങ്ങിങ് പ്ലാന്റ്സ് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ആക്ച്വലി നമ്മൾ വാങ്ങുമ്പോൾ തന്നെ, ഈ വീട് വാങ്ങുമ്പോൾ തന്നെ കണ്ടതാണ് ഈ ഹുക്സ് കണ്ടതാണ്, അപ്പോഴേ ഫിക്സ് ചെയ്തതാട്ടോ. നമുക്ക് ഇവിടെ ഹാങ്ങിങ് പ്ലാന്റ്സ് ഫുൾ ഈ ഹുക്സിലെല്ലാം നമ്മൾക്ക് ഇടണം എന്നുള്ളത് നമ്മൾ അന്നേ ഫിക്സ് ചെയ്തതാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു 10 എണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. ഞാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് സർപ്രൈസ് ആയിട്ടാണല്ലോ വാങ്ങിച്ചത്. അപ്പോൾ അതുകൊണ്ട് എണ്ണിയിട്ടൊന്നും പോകാൻ പറ്റില്ല, എത്ര ഹുക്സ് ഉണ്ടെന്നൊന്നും നമുക്ക് എണ്ണാൻ പറ്റിണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനൊരു ഏകദേശം ഒരു കണക്കിന് ഒരു 10 എണ്ണം ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ നമ്മുടെ ഹാങ്ങിങ് പ്ലാന്റ്, ഇതിനാ ഒരു ഫാനെന്നാട്ടോ പറഞ്ഞ ഈ ചെടിയുടെ പേര്. ഈ പ്ലാന്റ് മാത്രമായിട്ട് ഉണ്ടായിരുന്നുള്ളൂ, പിന്നെ ഈ റെഡ് പോട്ട് നമ്മളായിട്ട് വാങ്ങിച്ചതാണ് കേട്ടോ. കാരണം ഇതിൻ്റെ മുകളിലത്തെ ഓട് ടെറാക്കോട്ട റെഡ് കളർ ആയതുകൊണ്ട് അതിനെ മാച്ച് ചെയ്തിട്ട് നമ്മൾ പോട്ട് വാങ്ങിച്ചതാണേ. അടുത്തത് തൂക്കാൻ പോണതേ, എനിക്ക് അതിൻ്റെ പേരറിഞ്ഞിട്ടോ കേട്ടോ, പക്ഷെ കണ്ടപ്പോൾ നല്ല ഭംഗിയുണ്ട്. ഇതാണേ ഇതിൻ്റെ പേരെന്താണെന്ന് അറിഞ്ഞോളൂ കേട്ടോ. അപ്പോൾ കുറേ പേർക്ക് ഇതിൻ്റെ പേര് അറിയണ്ടാവും, അതെന്താണെന്ന് എല്ലാവർക്കും ഒന്നൊന്ന് അറിയും, മനസ്സിലാക്കാൻ വേണ്ടി അറിയണവരൊന്ന് കമൻറ്റ് ബോക്സിൽ ഇട്ടോളൂ കേട്ടോ ഇതിൻ്റെ പേരെന്താന്ന്. അടിപൊളി നന്നായിണ്ട്, ഞാൻ കണ്ടപ്പോൾ തന്നെ ഇഷ്ടപ്പെട്ടത്. മണി പ്ലാന്റ് രണ്ടറ്റത്തായിട്ട് ഇടാം അല്ലേ? ഏത്? വീടിൻ്റെ രണ്ടറ്റത്ത്, ഇവിടെയും ആ അറ്റത്ത് മണി പ്ലാന്റ്. അവിടെ പൂ വരണമായിരുന്നോ? പൂവ് പൂ മതി. ദിവസം പൂതാ. ആ ചിലപ്പോ അത് മറിഞ്ഞു പോകും ബോർഡ്. അത് ഒരുപാട് ഹാങ് ആയി കഴിഞ്ഞാലേ നമ്മുടെ ബോർഡ് മറിഞ്ഞു പോകും കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഇതാ ഇങ്ങനെ ചെറിയ ചെറിയ പൂക്കളുള്ള ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആണ് ഇത്, കണ്ടോ. പിങ്കിയുടെ പറുദീസയ്ക്ക് പിങ്ക് ഫ്ലവർ. ഇപ്പൊ ഓക്കെ അല്ലേ? ഇപ്പൊ അറിയണില്ലല്ലോ. ഇപ്പൊ അറിയില്ല. ഇത് കാണുമ്പോ മിന്റ് പോലെ ഇരിക്കും കേട്ടോ, അതാ നോക്കി. പക്ഷെ ഇത് മിന്റ് അല്ല കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ മണി പ്ലാന്റ്, മണി പ്ലാന്റ് അമ്മേ. മൂന്ന് തരത്തിൽ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഒരെണ്ണം ഈ ഡാർക്ക് ഗ്രീനിൽ വൈറ്റ് ഷെയ്ഡുള്ളത്, ഒരെണ്ണം ദേ പെയിൽ ഗ്രീൻ കളറ്, പിന്നെ പോത്തോസ് കേട്ടോ. ഇതിങ്ങനെ ഇത് നമുക്ക് ഇൻഡോർ ആയിട്ട് വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ വാങ്ങിച്ചതാണ്. ഇത് രണ്ടും വീടിൻ്റെ രണ്ടറ്റത്തായിട്ട് നമുക്ക് ഹാങ് ചെയ്യാൻ വേണ്ടി വാങ്ങിച്ചതാണ് കേട്ടോ. ഇത് ഉള്ളിൽ വെക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് പറയുന്നത്, പെട്ടെന്ന് വളരും പോത്തോസ്. മണി പ്ലാന്റ് കുറച്ച് ലേറ്റ് ആവും, പക്ഷേ അത്രയും താമസം പിടിക്കില്ല. പോത്തോസ് പടപട പടപടേന്ന് വളരും. വെയിലുള്ളൂ എന്ന് പറഞ്ഞാൽ വെയിൽ വേണം. അതിൻ്റെ ഫ്രണ്ടിൽ വെക്കാൻ പോലെ വെയിൽ കിട്ടുമല്ലോ അവിടെ. അങ്ങനെ അങ്ങനത്തെ വെയിൽ, സ്ട്രെയിറ്റ് വെയിൽ വേണമെന്ന് തോന്നി. താമര നിൽക്കണം കണ്ടിട്ടില്ലേ, മാമ്പലും താമരയൊക്കെ അതുപോലെ നിൽക്കണം. പാടും അപ്പം ഇവിടെ കുറച്ച് ഷെയ്ഡിൽ വളരുന്ന പ്ലാന്റ്സ് വേണം വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് മോസ്റ്റ്ലി ആന്തൂറിയം ഇവിടെ വെച്ചാൽ നന്നായിരിക്കും. പിന്നെ അതുപോലെ തന്നെ ഈ ഫ്ലവർ പ്ലാന്റ് ഇല്ലേ, ഇത്രയും ഇതും ഷെയ്ഡിൽ വളരുന്ന പ്ലാന്റ് ആണ്. അപ്പോൾ ഇതും ഇവിടെ വെക്കണം.
റോസ് എടുത്തേക്ക് കേട്ടോ. ഇതല്ലേ ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്നത്. ഇത് ഓറഞ്ച് ആണല്ലേ, ഓറഞ്ച് അതൊരു പീച്ച് കളറ് പോലെ. ഇങ്ങനെ ഫില്ല് ചെയ്യണ ഫസ്റ്റ്, ഇങ്ങനെ യു ഷേപ്പിൽ ഫില്ല് ചെയ്യണ, ഇങ്ങനെ ഇരിക്കണ പോലെ തന്നെ അങ്ങ് ഫില്ല് ചെയ്യും. ഈ രണ്ടറ്റം പിടിക്കുക അല്ലേ, ഈ രണ്ടറ്റം പിടിക്കും. ഞാൻ പറഞ്ഞു മനസ്സിലായില്ലല്ലേ അമ്മയ്ക്ക്, അതായത് ഇത് ഒരറ്റത്ത്, ഇതിന്റെ തന്നെ വേറൊരു പ്ലാന്റ് വാങ്ങിച്ചേക്കണ, രണ്ടറ്റത്തും വെക്കാനാണ്. അപ്പൊ ഇവിടെയും അവിടെയും വെക്കണ, അതോ അവിടെയും ഇവിടെയും വെക്കണം? എനിക്ക് തോന്നി ഇത് പില്ലറിന്റെ അവിടെ വെച്ച ഭംഗിണ്ടാവല്ലേ. ഫ്രണ്ടില്, ഫ്രണ്ടിലാ പില്ലർ മറിഞ്ഞു, ഇത് വലുതായിട്ട് വളരും. ഈ കോണറും ആ കോണറും വെക്കട്ടെ. ഈ കോണറും ആ കോണറും, അവിടെ ആ കോണറിൽ താമര ഉണ്ടല്ലോ, താമര ഉണ്ട്. ഇത് പാമാണ് കേട്ടോ, അത് ഭയങ്കരമായിട്ട് വലുതാവുകയാണെങ്കിൽ നമുക്ക് അങ്ങോട്ട് മണ്ണിലേക്ക് നടാം കേട്ടോ. ഇപ്പൊ തൽക്കാലം ഇവിടെ ഇരിക്കട്ടെ. കുറച്ച് പൊക്കം താഴെയുള്ളത് അടുത്ത് വെക്കുക, അല്ലെങ്കിൽ ചെറുത് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഡിഫറൻസ് വരും. അത് പക്ഷേ കുറച്ച് ഇങ്ങോട്ട് വെക്കണേ നല്ലത്. അങ്ങോട്ട് വെക്കണേ നല്ലത്. അപ്പൊ ഇത് വെക്കാം. അതായത് അമങ്ങിയാലും കുഴപ്പമില്ലാത്ത ചെടി വെക്കാം. ഓക്കെ, ഇനി ഈ ചെടി വെച്ചു കൊടുത്തോ, ഇനി ഇത് ഈ ഫ്ലവർ വെച്ചു കൊടുത്തോ, അപ്പൊ ബാലൻസ് ആവും. അത് ഇതും ഹൈബ്രിഡ് ആണ് കേട്ടോ, അതായത് ശരിക്കും ഇത് മരം പോലെ വളരണ ചെടിയാണ്. നമ്മള് കുറച്ച് കുറച്ച് ഗ്യാപ്പ്. ഇതിന് ഇതെങ്ങനെയാണെന്നറിയാമേ, ഇതിന്റെ ടിപ്പിൽ മാത്രം റെഡ് റെഡ് അല്ല വരും. അതെ അതെ, അങ്ങനത്തെ അമ്മ സുന്ദരി മോള് സുന്ദരി എന്ന് പറയണതല്ലേ. ഇത് ബോഗീൻ വില്ല, ഇത് ബുഷി ആയിട്ട് വളരുന്ന ടൈപ്പാട്ട്, അങ്ങനെ മരം പോലെ വളരത്തില്ല. ഇതിന്റെ രണ്ട് കളർ വാങ്ങിച്ചിട്ടുണ്ടേ, ഒരെണ്ണം പിങ്കും പിന്നെ ഒരെണ്ണം വൈറ്റും. അത് ഇവിടെ അങ്ങനെ വെക്കാൻ തോന്നണല്ലേ. ഇതങ്ങ് മൂലക്ക് വെക്കട്ടെ അമ്മേ. ആ മൂലക്ക് അത് വരുമ്പോ ഭംഗി. അവിടെ റോസ് വരണം, റോസ് ഫ്ലവർ. വയലറ്റ് കളർ പോവും, എന്താ പേരെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. ഇത് ചട്ടിയിലേക്ക് മാറ്റണം ഓരോന്നായിട്ട്, ഇപ്പൊ മാറ്റാനൊന്നും എനിക്ക് അറിഞ്ഞൂടാ. ഇത് പന്നീർ റോസ്, അത് റെഡ്, ഇത് ബട്ടൺ റോസ്. അതിങ്ങനെ കൊല കൊല പോലെ ഇട്ടുണ്ടാവില്ലേ, അത് വെച്ചേക്കണേണ. അല്ലെങ്കിൽ ഇത് അപ്പുറത്തെ മൂലക്ക് വരുത്താം നമുക്ക്. പോരോ അത് ഇങ്ങനെ പിടിച്ചാല് ഇല്ലല്ലേ അല്ലേ. ഈ പച്ചയും അതും ഇത് രണ്ടും ലോണിലേക്ക് വെച്ചാ പോരെ. ഇപ്പൊ ഇവിടെ ഇതുകൊണ്ട് ഇതുകൊണ്ടിരിക്കുന്ന അത് തന്നെ കംപ്ലീറ്റ് ആവും അമ്മേ. ആ ചെടിയും ഈ രണ്ട് ആനച്ചെവിയനും ലോണിലേക്ക് വെക്കാം. ഓക്കെ, ലോണിലേക്കാ. അപ്പൊ താമര ഇവിടെ തന്നെ, താമര ഇവിടെ തന്നെ. ഇതല്ലേ, അത് വേറൊരു പോട്ട് വാങ്ങണം. ഇങ്ങനത്തെ അതിൻ്റെ ഉള്ളില് വൈറ്റ് പോട്ട് വാങ്ങിയിട്ട് അതിൻ്റെ ഉള്ളിൽ വെക്കണം, മനസ്സിലായോ? പിന്നെ പിങ്കി നോക്കി, ഇത് ഇങ്ങോട്ട് നീക്കി വെച്ചാൽ കുഴപ്പമുണ്ടോ? ഇല്ല, അങ്ങോട്ടാണ് വെക്കേണ്ടത്, അങ്ങനെ അവിടെ വെച്ചെന്നേ. അന്ന് ഹൗസ് വാമിങ്ങിന്റെ സമയത്ത് വെച്ചതാ. നേരെ വെക്കോ, മുട്ട് മുട്ട് മുട്ട്. ദേ ഇവിടെയും വിരിഞ്ഞു തുടങ്ങിയിട്ടുണ്ടേ. പിന്നെ ഇതാ കൊറേ മുട്ടിട്ടിട്ടുണ്ട്, എനിക്ക് കണ്ടപ്പോ ഭയങ്കര ഇഷ്ടം തോന്നിട്ട് വാങ്ങിച്ചാണേ. താമരപ്പൂവിൽ വാഴും ദേവിയല്ലോ നീ, ഭൂമിലാക്കടലിൽ വാഴും പുണ്യമല്ലേ നീ. ഇതിനകത്തേമ്മേ കുറച്ച് ഗപ്പി വാങ്ങിച്ചിടണം കേട്ടോ. ഓക്കേ, ഗപ്പി അല്ല എന്താണെങ്കിലും വാങ്ങിച്ചിടാം. താമരപ്പൂ വന്നാ മതി. അതെ, ഇത് കട്ട് ചെയ്തോളാണോ? വേണ്ട വേണ്ട, അത് ഇരുന്നോട്ടെ, കുഴപ്പമില്ല. ഞങ്ങൾക്ക് അങ്ങനെ ഗപ്പി കിട്ടിയില്ല, പക്ഷെ അതിന് പകരം നല്ല മൂന്ന് അടിപൊളി ഓറഞ്ച് മോളി കിട്ടി കേട്ടോ. അപ്പൊ ഇത് നമ്മുടെ സഹസ്രദളം താമരയിലേക്ക് ഇട്ടു കൊടുക്കാന്ന് വിചാരിച്ചേ. അങ്ങനെ ഇതാ പയ്യെ മൂന്ന് പേരെയും ഇറക്കി കൊടുത്തു കേട്ടോ.
നല്ല രസം ഉണ്ടായിരുന്നേ. അതിങ്ങനെ ഈ പച്ച കളറിന്റെ ഇടക്ക് നല്ല ഓറഞ്ച് കളർ മൂളി ഇങ്ങനെ ഇടക്കിടക്ക് വന്ന് എത്തി നോക്കുന്ന കാണാൻ വേണ്ടിയിട്ട്. എന്തോ ഒരു ഹാർട്ട് എന്ന് പറയും കേട്ടോ, എന്തെങ്കിലും ഹാർട്ടൊക്കെ ആവട്ടെ, കാരണം ഇതിന്റെ ലീവ്സ് ഹാർട്ട് പോലെ ഇരിക്കുന്നോണ്ടാണ് അതിനെ അങ്ങനെ പറയണേ. അപ്പൊ വന്ന ചെടികളൊക്കെ നമ്മൾ ജസ്റ്റ് അവിടെ ഇവിടെ ആയിട്ട് ഒന്ന് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുള്ളൂ കേട്ടോ. പക്ഷെ ഇതൊരു പ്രോപ്പർ ആയിട്ടുള്ള ഒരു ഗാർഡൻ സെറ്റപ്പ് അല്ല. അത് നമുക്ക് നല്ല പോട്ട്സുകളൊക്കെ വാങ്ങിക്കണം, പിന്നെ അതുപോലെ തന്നെ വേറെ കുറച്ചും കൂടെ നല്ല നല്ല ചെടികൾ നമ്മൾക്ക് വാങ്ങിക്കണം. മെയിൻ ആയിട്ട് അമ്മയുടെ റോസ് ചെടി വാങ്ങിക്കണം. അപ്പൊ അതൊക്കെ വാങ്ങിച്ചിട്ട് പ്രോപ്പർ ആയിട്ട് സെറ്റപ്പ് ചെയ്ത് ഞങ്ങൾ കാണിച്ചു തരാം കേട്ടോ. അപ്പോ എങ്ങനെയുണ്ട്? എന്റെ അമ്മോ, ഇത്രയും നല്ലൊരു ബർത്ത്ഡേ ഗിഫ്റ്റ് എനിക്ക് കിട്ടാനില്ല. എത്ര നന്ദി, നന്ദി മോളോട് പറയേണ്ട കാര്യമില്ല എങ്കിലും ഞാൻ പറയാം. അയ്യേ, ഹാപ്പി ബർത്ത്ഡേ അമ്മ. താങ്ക് യു.